ഓക്കെ, ത്രികോണത്തിൻ്റെ നിയമം. ത്രികോണം എന്ന് പറഞ്ഞ് എ എ ബി സി എന്ന ത്രികോണം എടുത്തോ. മൂന്ന് ത്രികോണം, ഈ ഒരു ത്രികോണത്തിന് മൂന്ന് കോണുകളുണ്ട്. മൂന്ന് കോണുകളുടെ നിയമം, ഈ കോണും ഈ കോണും ഈ കോണും, അതായത് എ കോൺ എ കോൺ ബി കോൺ സി, മൂന്ന് കോണുകളുടെ തുക കൂട്ടി നമുക്ക് കിട്ടും 180 ഡിഗ്രി കിട്ടും എന്ന് പറഞ്ഞു. അത് നമുക്കെന്താണ്, ഒരു നേർരേഖയുടെ കോണിൻ്റെ തുകയും 180 ഡിഗ്രിയാണ്. അതുപോലെ തന്നെ അർദ്ധവൃത്തത്തിലെ കോണുകളുടെ തുകയും 180 ഡിഗ്രിയാണ്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ നമുക്ക് തെളിയിക്കാനുള്ള എന്താണ്, ത്രികോണത്തിലെ മൂന്ന് കോണുകളുടെ തുക എന്നത് ഒരു അർദ്ധവൃത്തത്തിലെ കോണിലെ തുകയ്ക്ക് തുല്യം അല്ലെങ്കിൽ ഒരു നേർരേഖയിലെ കോണിൻ്റെ തുകയ്ക്ക് തുല്യമെന്ന് പറഞ്ഞു. അതെങ്ങനെ തെളിയിക്കുന്നു നോക്കാം. നമുക്ക് എന്തായിരിക്കും ഇപ്പോൾ ഞാൻ ചെയ്യേണ്ടത്, ത്രികോണത്തിൻ്റെ മൂന്ന് കോണുകൾ നമുക്ക് വെട്ടിയെടുത്തൂടെ, ഓരോ കോണുകളും നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്ത് കട്ട് എടുക്കാം. ഇപ്പോൾ ഇതൊരു കോണ് എന്ത് ചെയ്യുമ്പോൾ കോൺ ബി എന്നാണെങ്കിൽ നമുക്ക് ഈ ഒരു കോൺ ബി വെട്ടിയെടുത്തൂടെ, കോമ്പസ് ഉപയോഗിച്ച് എന്ത് ചെയ്യാം, നമുക്ക് കോമ്പസ് കുത്തിയിട്ട് ഇങ്ങനെ വരച്ചിന് ഓരോ ചാപങ്ങൾ വരയ്ക്കുക. മൂന്ന് കോണിലും കുത്തി ഒരേ അളവിലുള്ള ചാപങ്ങൾ വരയ്ക്കുക. അപ്പോൾ കോൺ എയിൽ കുത്തി ഈ ഒരു ചാപം വരച്ചു, നെക്സ്റ്റ് കോൺ ബിയിൽ കുത്തിയൊരു ചാപം വരച്ചു, കോൺ സിയിൽ കുത്തി ഒരു ചാപം വരച്ചു, മൂന്ന് ചാപങ്ങൾ വരച്ചു. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി, മൂന്ന് കോണും സെപ്പറേറ്റ് ചെയ്യാൻ കിട്ടി. ഇതെന്ത് ചെയ്യാം, നമുക്ക് കത്രിക ഉപയോഗിച്ച് ഓരോന്നും കട്ട് ചെയ്യാം. കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്ത് ഞാൻ കാണിക്കുന്നില്ല, കട്ട് ചെയ്യും. ആദ്യം നമ്മൾ എന്ത് ചെയ്യും, കോൺ എ നമ്മൾ എന്ത് ചെയ്തു, ഇത് കട്ട് ചെയ്തു, കോൺ എ കട്ട് ചെയ്തു. അടുത്ത് എന്ത് ചെയ്തു, കോൺ ബി നമ്മൾ ചാവം വരച്ചിന് ആ ചാവ പ്രകാരം എന്ത് ചെയ്തു, നമ്മളത് കട്ട് ചെയ്തു. അടുത്ത് കോൺ സി അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ മൂന്ന് കോണുകളെ നമ്മൾ എന്തായി, ഇപ്പോൾ കട്ട് ചെയ്ത് മാറ്റി ഒരു പേപ്പറോട്ട് വെച്ചു. അതായത് നമുക്കിത് കോൺ എ എന്ന കോണാണ്, ഇത് കോൺ ബി ആണ്, ഇത് കോൺ സി ആണ്. മൂന്ന് കോണുകൾ നമ്മൾ ഇത് കട്ട് ചെയ്ത് മാറ്റി വെച്ചു. നമുക്കടുത്ത് എന്താണ് തെളിയിക്കാനുള്ളത്, ത്രികോണത്തിലെ മൂന്ന് കോണുകളുടെയും തുക 180 ഡിഗ്രി ആണെന്ന് തെളിയിക്കണം. അപ്പോൾ 180 ഡിഗ്രി ആകുമ്പോൾ ഒന്നില്ലെങ്കിൽ നേർരേഖ ആയിരിക്കണം, മൂന്ന് കോണും കൂട്ടിയൊക്കെ നേർരേഖ കിട്ടണം, അല്ലെങ്കിൽ എന്തായിരിക്കണം, നമുക്ക് ഒരു അർദ്ധവൃത്തം എന്ന രീതിയിൽ കിട്ടണം. നമുക്ക് എന്ത് ചെയ്യുമ്പോൾ ഈ കട്ട് ചെയ്ത ഭാഗങ്ങൾ മാത്രം എടുത്ത് നോക്കാം, ഇത് നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് എന്ത് ചെയ്യൂ, ഈ ഭാഗം എടുത്ത് നമ്മളാദ്യം ഇതിങ്ങനെ വെച്ചു, ഇത് നേർരേഖ വരുന്ന ഭാഗമല്ലേ, ഇതിങ്ങനെ വെച്ചു. ഒന്നില്ലെങ്കിൽ ഇങ്ങനെ വെക്കാൻ കുഴപ്പമില്ല, നമ്മൾ എന്ത് ചെയ്തു, ഒരു ഇങ്ങനെ വെച്ചു. നമുക്ക് നേർരേഖ എന്ന് അറിയപ്പെടുത്ത നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്കെയിൽ തന്നെ വെച്ച് നോക്കാം. എന്ത് ചെയ്യും, ഒരു സ്കെയിൽ വെച്ച് വെച്ചു കേട്ടോ. നമുക്ക് എക്സാമ്പിളായിട്ട് എന്ത് ചെയ്യാം, നേർരേഖ 180 ഡിഗ്രി എന്നുള്ളത് നമ്മൾ സ്കെയിൽ വെച്ചു. എന്ത് ചെയ്തു, നമുക്ക് ഓരോന്ന് പറഞ്ഞ് വെക്കാം. ആദ്യം കോൺ എ തന്നെ വെക്കാം, കോൺ എ നമ്മൾ എന്ത് ചെയ്യും, ഒരു സൈഡിലോട്ട് ഇങ്ങനെ ചേർത്ത് വെച്ചു. സ്കെയിൽ വെക്കണം നിർബന്ധമില്ല, അതെന്ത് ചെയ്യുന്നത് അറിയാൻ വേണ്ടിയാണ് സ്കെയിൽ വെക്കുന്നത്. നെക്സ്റ്റ് അടുത്ത് എന്ത് ചെയ്തു, ഈ ഭാഗം ചാപമുള്ള ഭാഗമാണല്ലേ, ഇത് നേരൊക്കെ ഇത് നേരെ ഉണ്ട്, അപ്പോൾ ചാപമുള്ള ഭാഗം ഇങ്ങോട്ട് വരണ്ടേ. ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും, ഇതും ഇവിടെ വെച്ചു. അടുത്ത് എന്ത് ചെയ്യും, ഇതും ഇത് ചരിവുള്ള ഭാഗമാണ്, ചാപമുള്ള ഭാഗമാണ്, അതും നമ്മൾ എന്ത് ചെയ്തു ഇങ്ങനെ വെച്ചു. സ്കെയിൽ മാറ്റാണ് ഞാനിപ്പോൾ വെക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് സ്കെയിൽ മാറ്റുന്നത്. നമുക്കിത് നേരെ നിൽക്കുന്നതിന് വേണ്ടി നമുക്ക് പിന്നെ ചെറിയ പിന്നെ ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യാം, ഇത് കുത്തി നിർത്താം. ഒരു പിന്നെടുത്തു. നെക്സ്റ്റ് എന്ത് ചെയ്തു, ഇതിൻ്റെ സൈഡിൽ നിൽക്കുന്ന ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യും, പിന്നെ നമ്മൾ കുത്തി നിർത്തും. ഇപ്പോൾ നമുക്ക് എന്ത് കിട്ടി, ഒരു അർദ്ധവൃത്തം കിട്ടിയില്ലേ. നമ്മളിപ്പോൾ എടുത്ത മൂന്ന് കോണുകളാണ് നമ്മൾ എടുത്തതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഒരു അർദ്ധവൃത്തം കിട്ടി. ഇപ്പോൾ കിട്ടിയ പോലെ ഒരു അർദ്ധവൃത്തം, ഇതിൻ്റെ അടിഭാഗത്ത് നിന്നാണ് ഒരു നേർരേഖയും പിന്നുള്ള തട്ടുന്ന് ഇനി നേർ രേഖയും കിട്ടി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നത് മനസ്സിലാക്കാം, ഒരു ത്രികോണത്തിൻ്റെ മൂന്ന് കോണുകളുടെ തുക, നമ്മൾ ആദ്യം വെട്ടിയെടുത്ത ത്രികോണമല്ലേ, ത്രികോണത്തിൻ്റെ മൂന്ന് കോണുകളുടെ തുക എന്നത് ഒരു അർദ്ധവൃത്തത്തിൻ്റെ കോണുകളുടെ തുകയ്ക്ക് തുല്യമാണ്, അതുപോലെ ഒരു നേർരേഖയുടെ കോണുകൾ നേർരേഖയെ കോണുകൾ തുകയ്ക്ക് തുല്യമാണ്. നമുക്ക് ഇത് കാണുമ്പോൾ എന്ത് തോന്നും, ഒരു പ്രൊട്രാക്ടർ പോലെ നമ്മുടെ കോമ്പസില് ജോമെട്രി ബോക്സിലെ പ്രൊട്രാക്ടർ പോലെ ഉണ്ടല്ലേ. അപ്പോൾ നീ പ്രൊട്രാക്ടറും ഇതിനൊരു നല്ല എക്സാമ്പിൾ തന്നെയാണ്. നിങ്ങൾക്കിത് നിയോസിൻ്റെ ഒരു പ്രാക്ടിക്കലിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഇത്രയും സിമ്പിളൈസ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഫുൾ മാർക്ക് നിങ്ങൾക്ക് വാങ്ങാൻ കഴിയും. കൂടെ എന്ത് ചെയ്യാം, ഇത് എങ്ങനെ ചെയ്തു എന്ന കാര്യം കൂടെ എഴുതി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിയോസിൻ്റെ ഫുൾ മാർക്ക് നിങ്ങൾക്ക് നേടാൻ